നമ്മൾ ഇന്നത്തെ പരിപാടി ഇന്നത്തെ പണി ഈ കാണുന്ന അയിനിയാണ്. അത്യാവശ്യമുള്ള തിരക്കേടില്ലാത്ത സൈസിലുള്ള അയിനിയാണ്. കുറേ കാലങ്ങളായിട്ട് കാണുകയാണ്, നമ്മുടെ നാട്ടിൽ തന്നെയാണ്. അപ്പോൾ ഇതുണ്ട്, ഇതിൻ്റെ വേറെ രണ്ടെണ്ണം കൂടെ ഉണ്ട്. അതിൻ്റെ അപ്പുറത്തായിട്ട് 2 സൈഡിലായിട്ട് വേറെ ഒന്നും കൂടെ ഉണ്ട്. പിന്നെ പണി എന്താണ്, ഇതുപോലെ വലിയ കാര്യമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പണികൾ വലിയ പ്രശ്നമായിട്ടില്ല. കുറച്ച് കൊമ്പുകൾ കെട്ടിയിറങ്ങാം, കുറച്ച് വയറിൻ്റെ സർവീസ് വയർ ഇതൊക്കെ നോക്കുന്നതിൻ്റെ ചെറിയ പ്രശ്നം മാത്രമേ. നമ്മളെ സ്പൈക്കിൻ്റെ മുള്ള് ഇല്ലേ, കുറേ ആളുള്ള പ്രശ്നമാണ് ഇത്. ഇതിൻ്റെ ഫയൽ ചെയ്യണത് പുറത്തുനിന്ന് ഇവിടെ നിന്നൊക്കെ ഒരാവിട്ട് ഉപയോഗിക്കാൻ പറ്റാണ്ടാവുന്നുണ്ട്. ഇതാകെ ഫയൽ ചെയ്യേണ്ടത് ഇതിൻ്റെ ഉൾവശം മാത്രം. ഇതൊന്ന് പരത്തി ഇത് പിടിക്കാനേ ഉള്ളൂ. ഇതാകുമ്പോൾ ഫുള്ളായിട്ട് ഉള്ളിന് ഫുള്ളായിട്ട് ഇതാവുക. അപ്പോൾ കുറേ കാലം നമുക്ക് മുള്ള ഉപയോഗിക്കാൻ പറ്റും. നല്ല ഇനിയാണ് അല്ലേ. ഇതാ ഒരു നല്ലൊരു ഹൈറ്റിലൊരു 10-22 അടി ഹൈറ്റ് ചെന്നിട്ട് 3 കവളായിട്ട് വിരിഞ്ഞു പോയി. അതിൻ്റെ അത്യാവശ്യം മുമ്പ് പണിയാൻ വേറെ ഒന്നുമില്ല. നമുക്കിത് ഇവിടെ കാണുന്ന ഈ ഒരു ഇതിനൊക്കെ ഒന്ന് ശ്രദ്ധിക്കാനുള്ളൂ. നീട്ടി മുറിക്കാൻ പറ്റില്ല, ചെറുതാക്കിയിട്ട് തൂക്കിയിറക്കാനും ഇതൊക്കെ ആയിട്ടുണ്ട്. ടെൻഷനുള്ള പണികളല്ല, കുറച്ച് കൊമ്പുകൾ മാത്രമേ വെച്ച് വിടാൻ പറ്റുള്ളൂ. അതൊക്കെ കയറുമ്പോൾ വെറുതെ ഞാത്തി വിടാം, അത്രേ ഉള്ളൂ. Missing.
ആ കുറ
ജസ്റ്റ് തെളിച്ചിട്ടാൽ മതി റെഡി വിട്ടത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെറിയ കൊടുക്കുക വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഈ അതിനിടെ പണി അടിപൊളിയായിട്ട് കണ്ട് കഴിഞ്ഞ് ഒരു എന്താ പറയുക നല്ല രസമായിരുന്നു കേട്ടോ ഇവിടുത്തെ പണി. നമുക്ക് ഒട്ടും അല്ലേ ഒരു ലാഗ് വരാണ്ട് നല്ല രസമായിട്ട് തന്നെ പണി കഴിഞ്ഞ് വേറെ ഇതിലൊക്കെ കറക്റ്റ് വിചാരിച്ച ലെവലിൽ തന്നെ വീഴുകയും ചെയ്ത് ആകെ പണി ഉണ്ടായിരുന്നു. ഇതിൻ്റെ കട അത്യാവശ്യം നല്ല രീതിയിൽ കണ്ടില്ലേ. ഇത് തന്നെ ഇതതിൻ്റെ മുകളിൽ നിന്നാണ് ഏകദേശം 7 അടി ശരിക്ക് നീളം പീസിനുണ്ട്. അതുണ്ട് ഇതെന്താ ഇങ്ങനെ വെച്ചത് തട്ടി പുലിവാല് അതവിടെ കട്ട് ചെയ്യണം വിറകിനെ. ഇതുണ്ടോ ഇത് കടയുടെ ഇവിടെ നിന്ന് മുതൽ അവിടെ നിന്ന് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങോട്ട് കിടക്കണം. ഇതും അത്യാവശ്യം നല്ല പണിയെടുത്ത് കുഴപ്പമില്ലാണ്ടൊക്കെ ഒരുവിധം പറ്റണമായി വൃത്തിയാക്കി ഒഴിഞ്ഞിട്ട് അല്ലേ. അപ്പം അങ്ങനെ അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കണ്ടില്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ഓക്കെ ബൈ.